അപ്പോൾ എല്ലാവർക്കും എന്താ പറയാന്നറിയില്ല, വിഷമിക്കരുത്. കേരളം കൂടുതലല്ലേ, കേരളത്തിലേക്ക് ഒരു വെക്കേഷൻ ആണ് ഞാൻ. അപ്പോൾ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം തിരിച്ച് 4 ദിവസം തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങി പോവുകയാണ്. ഇപ്പോഴത്തെ ആരും ഇവിടെ വരാൻ പരമാവധി ഒഴിവാക്കുക. 1 മാസത്തിന് ശേഷം 2 മാസം പറയാനില്ലേ വാക്കുകളില്ല. കനവുകളും ഒരു പിടി കാവലായി വഴി തേടണം, ഒരു മാറിവിൽ ചിറകേറണം. ആശതൻ തേരിതിൽ പറന്നു വാനിൽ നീ ഉയരണം. ഇടനെഞ്ചിലെ മുറിവാരണം, ഇരു കണ്ണിലും മിഴിവേറണം. നന്മകൾ പൂക്കുമീ പുലരി തേടി നീ ഒഴുകണം. അകതാരിലി ചെറുതേങ്ങൽ മാഞ്ഞിടും